പൊട്ടിപ്പോയി. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് തമ്പിലേൻ്റായിട്ടെല്ലാം കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എല്ലാം ഒന്നും പറയാനൊന്നുമില്ല. ഞാൻ അന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞതാണ് ഇപ്പോൾ എന്നാൽ ചെയ്യാൻ പോകുന്നതെന്ന്. അപ്പോൾ ഞാനൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. യോ, അപ്പോൾ നമ്മളിന്ന് കൊണ്ടുവന്നതാ ഇതാ. നിങ്ങളിത് കണ്ടിട്ടുണ്ടാവും. അന്നൊരു എപ്പോൾ ഡേറ്റൊന്നും കറക്റ്റായിട്ടില്ല. അന്നൊരു വീഡിയോ ഞാൻ കൊണ്ടുവന്നതാണിത്, വിമാനം. അപ്പോൾ ഇതിൻ്റെ മോഡിഫൈ ചെയ്യുന്നത് ഞാൻ പറഞ്ഞതാണ് നിങ്ങളോട്. അപ്പോൾ പറഞ്ഞത് ഞാൻ ചെയ്യും ഗൈസ്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വേണ്ടിയിട്ടുള്ളത്. അത് പറയാൻ മറന്നുപോയി ഗൈസ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഓർമ്മയുണ്ടായില്ല എന്നാ പറയേണ്ടതെന്ന്. അതുകൊണ്ടാണ് ജസ്റ്റ് കുറച്ച് സമയം നിന്നത്. അപ്പോൾ ഇന്നുണ്ടാകാൻ പോകുന്നത് ഇതിൻ്റെ കുറച്ച് മോഡിഫൈ. അപ്പോൾ വലിയ വ്യത്യാസമൊന്നുമില്ല ഗൈസ്. അപ്പോൾ ഇതിൻ്റെ നമ്മളെ വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ എന്നാ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഇതിൻ്റെ ഈ മുന്നിൽ ഫാൻ വെക്കാണ്ട് ഇതിൻ്റെ സൈഡ് രണ്ട് ഇതിൻ്റെ ചിറകില്ലേ ഗൈസ്, ആ ചിറകിന് രണ്ട് ഫാൻ വെക്കാൻ പോകുന്നത്. കുറച്ച് വലുതാക്കാൻ പോകുന്നത് നമ്മൾ ഇത്. അപ്പോൾ കുറച്ച് വലുതാക്കാനാണ് പോകുന്നത്. അപ്പോൾ ഇനി ബാറ്ററിയെല്ലാം നമുക്കൊന്ന് മാറണം. ബാറ്ററിയെല്ലാം നന്ന് വെച്ച ബാറ്ററി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എത്ര പോലെ ഒരു ചെറിയ ബാറ്ററിയാണ്, അതിനെക്കാട്ടി കുറച്ച് ബാറ്ററിയാണ് നമ്മളിപ്പോൾ വെക്കാൻ പോകുന്നത്. അപ്പോൾ റിമോട്ടിൽ കൺട്രോൾ ചെയ്യാൻ നമ്മൾ നോക്കുന്നുണ്ട് പരമാവധി. എത്രത്തോളം ആവുന്നതിന് ഇതുമില്ല. അപ്പോൾ ഗൈസ് ഇന്നൊരു ചെറിയ ചേഞ്ച് ഉണ്ട് ഗൈസ്. ഇന്ന് ഞാൻ ഇൻട്രോ എടുക്കുന്നത് എല്ലാം ആക്കി സെറ്റാക്കിയതിന് ശേഷമല്ല ഗൈസ്, അതുമാത്രം ഒരു സങ്കടം. അപ്പോൾ അത് അങ്ങനെയല്ല ഞാൻ ആക്കിയത്. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് നേരത്തെ പറഞ്ഞു വെച്ചു. ഇനി നടക്കുമെന്ന് ഒരു ഉറപ്പില്ല ഗൈസ്. നടക്കുമായിരിക്കും എന്ന് വിശ്വാസം അതല്ലേ ഇല്ലോ. അപ്പോൾ ഗൈസ് നമുക്ക് നേരെ അപ്പോൾ വീട്ടിലേക്ക് പോവാം. അപ്പോൾ അതിന് മുമ്പേ ഇത് ഇങ്ങനെ ഫുൾ ആക്കുന്നൊന്നും കാണിച്ചേണ്ട ആവശ്യമില്ല ഗൈസ്. അപ്പോൾ ജസ്റ്റ് ഒരു മോഡിഫൈ ആണ്, കുറച്ച് ബാറ്ററി. അപ്പോൾ കൺട്രോളെല്ലാം ചെയ്യാൻ പറ്റുന്ന രീതിയിലാക്കാൻ പോകുന്നത്. നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും ഞാൻ അന്നത്തെ വീഡിയോയിൽ. അപ്പോൾ അങ്ങനെയാണ് ആക്കാൻ പോകുന്നത്. അപ്പോൾ ഈ അങ്ങനെ ഫുൾ നിങ്ങൾ എല്ലാം ആക്കി കാണിച്ചു തരുന്നത് ഒരിക്കലും ഞാൻ കാണിച്ചു തന്നില്ല ഗൈസ്. പിന്നെ ആദ്യം ആക്കുന്ന എല്ലാം കാണിച്ചു തന്നാൽ ബോറിംഗ് ആയിരിക്കും. അപ്പോൾ ഇത് കുറച്ച് ബില്ലതാക്കിയിട്ട് ഞാനൊന്ന് എല്ലാം ആക്കിയതിന് ശേഷം ഒന്ന് കാണിച്ചു തരാം. അല്ലാണ്ട് എല്ലാം ആക്കുന്നതൊന്നും കാണിച്ചു തന്നാൽ ജസ്റ്റ് കുറേ ബോറിംഗ് ആയിരിക്കും ഗൈസ്. അപ്പോൾ നമ്മൾ അങ്ങനെ ആക്കാൻ പോകുന്നത്. അപ്പോൾ ഈ സീൻ്റെ ജസ്റ്റ് ഇതിൻ്റെ ഒന്ന് കാണിച്ചു തരാം എങ്ങനെ ഇല്ല സംഭവം ഒന്ന് കാണിച്ചു തരാം. രണ്ട് സൈഡ് ഫാനെല്ലാം കൊടുത്തിട്ട് ഒന്ന് ആക്കി വെച്ചതിന് ശേഷം നിങ്ങളൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് ഇതുവരെ ചാനലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ഒന്ന് സബ്സ്ക്രൈബ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്ക് ഗൈസ് എന്നാണ് പറയാൻ പറഞ്ഞത്. ഗൈസ് കുറേ സമയമായിട്ട് എന്തോ ഒന്നും പറയാൻ കിട്ടുന്നില്ല. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അപ്പോൾ തൊട്ടടുത്ത ബെല്ലൈക്കൺ സബ്സ്ക്രൈബ് ചെയ്താൽ കാണും ഗൈസ്. എല്ലാം ഒന്നും പറഞ്ഞേണ്ട ആവശ്യമില്ല ഗൈസ്. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. യൂട്യൂബെല്ലാം കുറേ കാലമായിട്ട് നിങ്ങൾ കാണുന്നതായിരിക്കും. അപ്പോൾ എല്ലാം ഒന്നും പറഞ്ഞേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാം നിങ്ങൾക്ക് അറിയായിരിക്കും. പിന്നെ ഞാനിതിന് ഇങ്ങനെ തൊട്ടടുത്ത ബെല്ലൈക്കൺ സബ്സ്ക്രൈബ് ചെയ്താൽ കിട്ടും. മറ്റേത് അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്താൽ ആ സംഭവം വരുന്നത് നിങ്ങൾക്കറിയാം. അപ്പോൾ നിങ്ങളെ ഒന്ന് ഓളുന്ന ബട്ടൺ ഒന്ന് ഞെക്കി കൊടുത്താൽ മതി ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് ഞെക്കി കൊടുത്താൽ മതി. വേറെ ഒന്നും വേണ്ട ഗൈസ്. എല്ലാം ഒന്നും ഞാൻ പറയുന്നൊന്നുമില്ല. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക ഗൈസ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാമല്ലേ? അപ്പോൾ തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതെല്ലാം ആക്കിയതിന് ശേഷം ഞാൻ ഒന്ന് കാണിച്ചു തരാം. തെച്ചൊന്നും കാണിക്കുന്നില്ല ഗൈസ്, ബോറിംഗ് ആണ്. അതുകൊണ്ട് എല്ലാം ഒന്ന് ആക്കിയതിന് ശേഷം കാണിച്ചു തരാം ഗൈസ്. ഓക്കെ, പറക്കുമെന്ന് ഒരു ഉറപ്പില്ലേ? ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വീണ്ടും വന്നു. എല്ലാം ആക്കിയതിന് ശേഷം വന്നു. നിങ്ങൾ കാണുന്നുണ്ടെന്നല്ല, ഞാനിപ്പോൾ കാണിക്കും ഗൈസ്. വലിയ വിമാനാട്ടാ, എൻ്റെ അമ്മയെ പിടിക്കാം അങ്ങനെ ഗൈസ്. ഇപ്പോൾ പിടിച്ചു. അപ്പോൾ വലിയ വിമാനമാണ്. ഞാൻ ഇത്രയൊന്നും ആക്കൊന്നും വിചാരിച്ചിട്ടില്ലായിരുന്നു. മോഡിഫൈ കുറച്ചും കൂടി വലുതാകുന്നു. ഇപ്പോൾ നല്ല വലുതായിട്ടുണ്ട്. ചെറുങ്ങനെ ഇത്ര വലുതാക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല ഗൈസ്. സത്യം പറഞ്ഞാൽ വിചാരിച്ചില്ല. അപ്പോൾ ഞാൻ ഇത്രയും വലുതാക്കി. അപ്പോൾ രണ്ട് ഫാൻ വെച്ചിട്ടുണ്ട്, കാണുന്നുണ്ടാവുക. വലുതാകട്ടെ ഗൈസ്. ഇത് എത്രത്തോളം പറക്കുന്നൊന്നും അറിയില്ല. കൺട്രോളെല്ലാം ചെയ്യാനുണ്ട്. റിമോട്ടെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഡ്രോണിൻ്റെ രണ്ട് ഇത് ബുക്ക് ചെയ്തേ. അപ്പോൾ അടിയിൽ ബാറ്ററിയും കാര്യങ്ങളെല്ലാം കാണുന്നുണ്ടാവും നിങ്ങളിതാ. ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടി പെരങ്ങിയിട്ട് അങ്ങനെ ഇല്ലത്. അപ്പോൾ അങ്ങനെയെല്ലാം സെറ്റാക്കി ബാറ്ററിയെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ എത്രത്തോളം ആവുന്നു ഒരു ഇതുമില്ല ഗൈസ്. അപ്പോൾ പറഞ്ഞാൽ മതിയായിരുന്നു. നല്ലോണം കഷ്ടപ്പെട്ട് ആക്കിയതാണ് ഗൈസ്. നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യുക ഗൈസ്. നല്ല കഷ്ടപ്പാടുണ്ട് ഗൈസ്. അപ്പോൾ ഇത് ആക്കാൻ നല്ല പണിയുണ്ട്. മറ്റേതാക്കിയ പോലെയല്ല, നല്ല പണിയുണ്ട് ഗൈസ്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നേരത്തെ സീനിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് പിന്നെ എല്ലാം അറിയുന്നതുകൊണ്ട് പിന്നെ ഫുൾ അടിക്കാനൊന്നും പറയേണ്ട ആവശ്യമില്ല. നിങ്ങളത് ചെയ്തോളൂ അല്ല ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ ഇത് പറത്താൻ പോവാം ഗൈസ്. ഇത് പോവാം നമ്മൾ ഗ്രൗണ്ടിലേക്ക്, അന്നത്തെ ഗ്രൗണ്ടിലേക്കാണ്. അപ്പോൾ നമ്മൾ ഒന്ന് പോകണം. ഓക്കെ ഗൈസ്, നമ്മൾ അവിടെ ഗ്രൗണ്ട് ഉണ്ട്, കാണിച്ചു. അപ്പോൾ ഇങ്ങോട്ടാണ് ഗൈസ്. ഇവിടുന്ന് വർത്തമാനം അങ്ങോട്ടേക്കാണ്. എത്രത്തോളം ആവുന്നതെന്നല്ല. അഭിനയ താഴെ നിൽക്കും ഗൈസ്.
അപ്പോൾ അഭയനെ താഴെ നിർത്തും. അങ്ങനെയാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. എത്രത്തോളം ആവും കാണുന്നില്ല അതിനകത്ത്. അപ്പോൾ അവിടെ നിർത്തുക അഭയനെ. അഭയൻ നീ പോയിക്കോ. ഓഫാക്കി പോ. ഗൈസ് പണിവാളി ഗൈസ് പോകുന്നില്ല. ഞാൻ അടുത്തൊന്ന് വിളിക്കും ഗൈസ്. അപ്പോൾ ജസ്റ്റ് മുന്നത്തെ ഒടിഞ്ഞ ഗൈസ്. അപ്പോൾ നമ്മളെ ഇത് പാളിപ്പോയി ഗൈസ്. കുറേ കഷ്ടപ്പെട്ടായി ഗൈസ്. ഞാൻ മറ്റേത് കുറച്ച് ചെറുതായിരുന്നു, അപ്പോൾ അത് പറക്കുമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇതേപോലത്തെ ഒന്ന് ആക്കിയത്. പക്ഷേ ഇത് നമ്മൾ വിചാരിച്ച പോലെ പറക്കുന്നില്ല ഗൈസ്. നല്ല കനലുണ്ട്, ഏകദേശം കനലുണ്ട് ബാറ്ററി എല്ലാം വെച്ചിട്ട് ഗൈസ്. വിചാരിച്ച പോലെ ഒന്നും ആയിരുന്നു ഗൈസ്. കുറേ കഷ്ടപ്പെടണം. അതുകൊണ്ട് ഒന്ന് ലൈക്ക് അടിക്കുക ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യാൻ ഗൈസ്. നമ്മളിത് ഫെയിലായി ഗൈസ് എന്നാന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒന്നുകൂടി പറത്ത് വെക്കാം അത്രത്തോളം ഉണ്ടാകുമെന്ന്. ഭയങ്കര സങ്കടമുണ്ട് ഗൈസ്. പൊട്ടിപ്പോയേ ഗൈസ്. ഒന്നുകൂടി പറത്ത് വെക്കാം എങ്ങനെ ആവുമെന്ന് ഗൈസ്. ഫെയിലാവാൻ സാധ്യത എന്നൊരു വിശ്വാസം. നോക്കിയാൽ ശരിക്കും വെക്കടാ. ഫാനെല്ലാം കറങ്ങുന്നുണ്ട് പക്ഷെ പറക്കുന്നില്ല. ഫാൻ കറങ്ങുന്നില്ല ഇടക്കിടക്ക്. അല്ല ഐസ് അത് ചെറിയൊരു പ്രശ്നം വന്നു. ഐസ് ഒന്ന് ഓഫാക്കി ഓണാക്കേണ്ടി വരും ഗൈസ്. വിചാരിച്ചത് പോകുന്നില്ല ഗൈസ്. അപ്പോൾ ആദ്യം നോക്കിയത് പണിവാളി. അപ്പോൾ ഇപ്പോൾ രണ്ടാമത് നോക്കിയത് ഞാൻ ഫാൻ ഓഫായി. ഇനി ഇത് ആകുമെന്നൊരു ഇതുമില്ല. കണക്റ്റായിട്ടുണ്ട്, ഫാൻ കറങ്ങുന്നുമുണ്ട്. എങ്ങനെയാവുന്ന അങ്ങോട്ട് വരട്ടെ. ആവുന്നില്ല. ഇങ്ങോട്ട് കുടുങ്ങി ഗൈസ്. ഇത് കുടുങ്ങി ഗൈസ്. അവിടെ കാണുന്നുണ്ട് അത് വെച്ച് കുടുങ്ങി. പണി പാളി. കുറേ പണിയാക്കിയിട്ടായതാ ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഒന്ന് ഇഷ്ടപ്പെടണമെന്ന് ലൈക്ക് ചെയ്യുക ഗൈസ്. അപ്പോൾ ഇത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത്. അപ്പോൾ നമ്മൾ ഇത് ആ പറക്കൂന്നെല്ലാം വെച്ചിട്ട് ആക്കിനി, പക്ഷെ പറന്നിട്ടില്ല ഗൈസ്. ആ ഫെയിലായി പോയി ഗൈസ്. അപ്പോൾ ഒന്നും കൂടി ടെസ്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ഒന്നും കൂടി അതല്ല ഒരു ഇത് ഒന്നും കൂടി നമ്മൾ പറത്താൻ പോവുകയാണ്. എന്തായാലും പറക്കുകയും ചെയ്യില്ല. ഇപ്പോൾ ഒരു ഫാനെ ഇറങ്ങുന്നില്ല, ഒന്ന് കറക്കി കൊടുക്കും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഫാൻ നല്ല സ്പീഡിലുണ്ട് ഗൈസ്. പക്ഷേ ജസ്റ്റ് എന്തോ ഒരു പ്രശ്നമുണ്ട്, അതാണ് കാണിച്ചാലാ. കണ്ടോ ഒരു ഫാൻ മാത്രമേ കറങ്ങുന്നില്ല. ഇങ്ങ് കാണുന്നുണ്ടേ കണ്ടോ, അതാ എൻ്റെ മോനെ ഗൈസ്. ഒരു ഫാൻ മാത്രമേ കറങ്ങുന്നില്ലൂ, അതാണ് ഇതാ കാണുന്നുണ്ടാവും. ഒരു ഫാൻ മാത്രം വെറുതെ നമുക്ക് വിട്ടു നോക്കാം. എൻ്റെ മോനെ ഇങ്ങോട്ട് എൻ്റെ ഇതിൽ പോയാണ്ടിതാ പൊട്ടി റിമോട്ട് കളയാൻ പാടില്ല, വേറെ എന്തെങ്കിലും ആവശ്യം ഉണ്ടാവും. അപ്പോൾ നമ്മളെ ഇതെല്ലാം പൊട്ടി അതന്നെയായി. അപ്പോൾ വേറൊന്നും പറയാനില്ല ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വിട്ടതാ. എൻ്റെ ഇതിലൊക്കെ പോയി ഗൈസ്. കണ്ടിട്ടുണ്ടാവും, ഞാൻ കണ്ടിനോന്ന് അറിയില്ല, ഇവൻ വീഡിയോ എടുത്തിനോന്ന് അറിയില്ല ശരിക്ക്, അതൊരു ഇതില്ലു. അപ്പോൾ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ജസ്റ്റ് കോമഡി ആയിന് ഈ വീഡിയോ, ഇന്നത്തെ കോമഡി വീഡിയോ ആയിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ തൊട്ടടുത്ത ബെല്ലൈക്കൺ പറയേണ്ട ആവശ്യമില്ലല്ലോ, മറ്റേത് പറഞ്ഞാൽ നടക്കാം. അപ്പോൾ വേറൊന്നുമില്ല ഗൈസ്. അപ്പോൾ നമുക്ക് നിർത്താം. പോയി